ഖത്തർ ലോകകപ്പിൽ പ്രീ ക്വാർട്ടർ ഉറപ്പിക്കുവാൻ മെസ്സിയും സംഘവും ഇന്നിറങ്ങും. നിർണായക മത്സരത്തിൽ പോളണ്ടാണ് അർജന്റീനയുടെ എതിരാളികൾ. ഗ്രൂപ്പ് സിയിലെ മറ്റൊരു മത്സരത്തിൽ മെക്സിക്കോ സൗദി അറേബ്യയെയും നേരിടും. അതേസമയം ഗ്രൂപ്പ് ഡിയിൽ പ്രീ ക്വാർട്ടർ പ്രവേശനം തേടി ഓസ്ട്രേലിയ, ഡെൻമാർക്ക്, ടുണീഷ്യ ടീമുകളും ഇന്ന് കളത്തിലിറങ്ങുന്നുണ്ട്. ആദ്യ രണ്ട് മത്സരങ്ങൾ ജയിച്ച ഫ്രാൻസ് നേരത്തെ തന്നെ പ്രീ ക്വാർട്ടർ ഉറപ്പിച്ചിരുന്നു. പോളണ്ടിനെതിരെ ജയിച്ചാൽ പ്രീ ക്വാർട്ടർ, തോറ്റാൽ ലോകകപ്പിൽ നിന്ന് പുറത്തേക്ക്. ലോകകപ്പിലെ ജീവൻ മരണ പോരിനിറങ്ങുമ്പോൾ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി പ്രീ ക്വാർട്ടറിലെത്തുക എന്നതിൽ കുറഞ്ഞൊന്നും സ്കലോണിയുടെ സംഘം ആഗ്രഹിക്കുന്നില്ല. അതിൽ കുറഞ്ഞൊന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുമില്ല. നിലവിൽ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്താണ് അർജന്റീന. 4 പോയിന്റുമായി പോളണ്ടാണ് ഒന്നാമത്. അർജന്റീനയെ തകർത്ത സൗദിയെ തളച്ചാണ് പോളണ്ട് ഗ്രൂപ്പിലെ അവസാന അംഗത്തിനിറങ്ങുന്നത് എന്നതുകൊണ്ടുതന്നെ അർജന്റീന പോളണ്ട് മത്സരം തീ പാറുമെന്നതിൽ സംശയമില്ല. അർജന്റീനയ്ക്കെതിരെ സമനില നേടിയാൽ പോലും പോളണ്ടിന് പ്രീ ക്വാർട്ടറിലേക്ക് കുതിക്കാം. അങ്ങനെയെങ്കിൽ സൗദി മെക്സിക്കോ മത്സരത്തെ ആശ്രയിച്ചാകും അർജന്റീനയുടെ ലോകകപ്പിലെ ഭാവി. അതേസമയം ഗ്രൂപ്പ് സിയിലെ മെക്സിക്കോ സൗദി മത്സരത്തിൽ മെക്സിക്കോയെ തകർത്ത് അനായാസമായി പ്രീ ക്വാർട്ടർ ഉറപ്പിക്കാനാണ് സൗദി മൈതാനത്തിറങ്ങുക. ടൂർണമെന്റിൽ മികച്ച ഫോമിലുള്ള സൗദിയെ മറികടക്കുക മെക്സിക്കോയ്ക്ക് അത്ര കണ്ട് എളുപ്പമാവില്ല. അതേസമയം മെക്സിക്കോ സൗദിക്കെതിരെ ജയിച്ചാലും അർജന്റീന പോളണ്ട് മത്സരഫലത്തെ ആശ്രയിച്ചിരിക്കും ഇവരുടെ പ്രീ ക്വാർട്ടർ പ്രവേശനം. ഗ്രൂപ്പ് ഡിയിലും നിർണായക മത്സരങ്ങളാണ് അരങ്ങേറുക. ആദ്യ രണ്ട് മത്സരങ്ങൾ ജയിച്ച ഫ്രാൻസ് നേരത്തെ തന്നെ പ്രീ ക്വാർട്ടർ ടിക്കറ്റ് സ്വന്തമാക്കിയിരുന്നു. ഫ്രാൻസിനൊപ്പം പ്രീ ക്വാർട്ടറിലേക്ക് മുന്നേറുകയാണ് മറ്റു ടീമുകളുടെയും ലക്ഷ്യം. ഓസ്ട്രേലിയ ഡെൻമാർക്ക് മത്സരത്തിൽ ഡെൻമാർക്കിനെ തകർത്ത് സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാനാകും ഓസ്ട്രേലിയയുടെ ശ്രമം. അതേസമയം ഓസ്ട്രേലിയക്കെതിരെ ജയത്തിൽ കുറഞ്ഞൊന്നും ഡെൻമാർക്കിന് മതിയാവില്ല. ഫ്രാൻസിനെ അട്ടിമറിച്ചാൽ മാത്രമേ ടുണീഷ്യയ്ക്കും രക്ഷയുള്ളൂ. രണ്ട് മത്സരങ്ങളുടെയും ഫലത്തെ ആശ്രയിച്ചാകും ഇവരുടെ സാധ്യതകൾ. സ്പോർട്സ് ഡെസ്ക്, കേരള വിഷൻ ന്യൂസ്. ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചതോടെ സമയക്രമത്തിലും മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് ഫിഫ. ഒരേ ഗ്രൂപ്പിലെ മത്സരങ്ങൾ ഒരേ സമയം സംഘടിപ്പിക്കുക എന്നതാണ് ഫിഫയുടെ പുതിയ തീരുമാനം. ഇതുവഴി ലോക